ഹായ് ഹലോ അസ്സാം വലൈക്കും വെൽക്കം ടു ദിയാസ് കുക്ക് ആൻഡ് വ്ലോഗ്. കുറേ ദിവസത്തിന് ശേഷം ഞാൻ ഇന്നൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ റെസിപ്പി. 2 ബ്രെഡ് കൊണ്ടുള്ള ഐറ്റംസാണ്. ഒന്ന് ഒരു ബ്രെഡ് ഓംലേറ്റ് സാൻഡ്വിച്ച്, ഒന്ന് ഒരു ഗാർലിക് ചീസി ബ്രെഡ്. ഈ 2 ഐറ്റമാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഓംലേറ്റ് ബ്രെഡ് സാൻഡ്വിച്ച് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് 2 ബ്രെഡ് എടുക്കാം. ഒരു മീഡിയം വലിപ്പമുള്ള ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ സെൻറ്റർ ഭാഗം ഒരു സ്ക്വയർ ഷേപ്പിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെക്കുക. രണ്ടാമത്തതും അതേപോലെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം വേണ്ടത് ഒരു മുട്ടയാണ്. ഒരു മുട്ട ഒരു ബൗളിലേക്ക് നമുക്ക് എടുത്ത് അതിലേക്ക് കുറച്ച് സോൾട്ടും ഒരു 1/4 ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓണാക്കിയിട്ട് ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് ഒലിവ് ഓയിലാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ബട്ടറോ സൺഫ്ലവർ ഓയിലോ ഉപയോഗിക്കാവുന്നതാണ്. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. 1 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഓനിയൻ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ക്യാപ്സിക്കമാണ്. ഞാനിവിടെ ഗ്രീൻ ക്യാപ്സിക്കമാണ് ചേർക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ ക്യാപ്സിക്കം പൊടിയായിട്ട് അരിഞ്ഞത് തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് റെഡും യെല്ലോയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു 2 ടേബിൾ സ്പൂൺ പൊടിയായിട്ട് അരിഞ്ഞ് ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു ചെറിയ പീസ് ടൊമാറ്റോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനാവശ്യമായിട്ടുള്ള ഉപ്പും ഒരു 1/4 ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ജസ്റ്റ് അതിൻ്റെ ആ ഒരു റോസ്മെൽസ് എല്ലാം ഒന്ന് മാറിയാൽ മതിയാകും. ഒരുപാടങ്ങ് വഴന്നുടയരുത്. ആ വെജിറ്റബിൾ അങ്ങനെ കടിക്കാൻ കിട്ടുകയും വേണം. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഒരെണ്ണം കുറച്ച് ഭാഗം എടുത്ത് നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ 2 ബ്രെഡാണല്ലോ ഉണ്ടാക്കുന്നത്. എന്നിട്ട് ആ ഒരു ബ്രെഡ് വേണ്ടിയുള്ള മിക്സ് അവിടെ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ബ്രെഡാണ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് അതൊന്ന് ലെവൽ ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗിൻ്റെ മിക്സ് ഹാഫ് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചേർക്കുന്നത് മൊസറല്ല ചീസാണ്. അതിനെ ആ മിക്സിനെ കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ നന്നായിട്ട് നമ്മൾ ചീസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കട്ട് ചെയ്ത ബാക്കി ഭാഗം ബ്രെഡ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഒരു ബ്രെഡ് സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. അടുത്ത രണ്ടാമത്തത് ഞാൻ അതേപോലെ സെയിം പ്രൊസീജിയർ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് 2 റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഓംലേറ്റ് ബ്രെഡ് സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്ത് വിടാം കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാം. അടുത്തത് നമുക്കൊരു ഗാർലിക് ചീസി ബ്രെഡാണ് അടുത്ത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനൊരു 4-5 ഗാർലിക് എടുത്ത് അതൊന്ന് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം കൊറിയാൻഡർ ലീവ്സും അതേപോലെ തന്നെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. ഒരു ബൗളിലേക്ക് നമുക്ക് ഇത് രണ്ടും ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് അവരവരുടെ കുട്ടികളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം റൂം ടെമ്പറേച്ചറിലുള്ള ഒരു 1.5 ടേബിൾ സ്പൂൺ ബട്ടറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അൺസോൾട്ടഡ് ബട്ടറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ 2 ബ്രെഡ് എടുക്കുക. ഞാനിവിടെ 2 ബ്രെഡിൻ്റെ കണക്കാണ് കാണിച്ചു തരുന്നത്. അതിൽ നമുക്ക് ആ ബ്രെഡിൽ ആ ബട്ടർ മിക്സ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഉപ്പൊന്ന് സ്പ്രിങ്കിൾ ചെയ്തിടുക. പിന്നെ മൊസറല്ല ചീസാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത് അതിലേക്ക്. അത് ആ ബ്രെഡ് ഫുൾ കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ നമ്മൾ ചീസ് ഇട്ട് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം കുറച്ച് റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ച് ഗ്രീൻ ചില്ലീസ് ഓപ്ഷനാണ്. കുട്ടികൾക്ക് എരിവ് ഇഷ്ടമില്ലാത്തവർക്ക് ഒഴിവാക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്വീറ്റ് കോണോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനൊരു സിമ്പിൾ ഇതാണ് കാണിച്ചു തരുന്നത്. അതിനുശേഷം നമ്മുടെ അത് രണ്ടും കൂടെ യോജിപ്പിച്ച ശേഷം അതിലേക്ക് മുകളിലും കുറച്ചുകൂടി
നമ്മുടെ ബട്ടർ മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം ഒരു പാൻ വെച്ചിട്ട് നമുക്കതൊന്ന് അങ്ങോട്ട് അപ്പുറം ഇപ്പുറം സൈഡിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ചീസൊക്കെ ഒന്ന് മെൽറ്റായി വരണം. അതിനുശേഷം നമ്മളൊരു പാപ്രിക്ക പൗഡറാണ് ഇടുന്നത്. അത് ഓപ്ഷനാണ്, കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. പാപ്രിക്ക പൗഡർ എന്ന് പറയുമ്പോൾ നമ്മുടെ ക്യാപ്സിക്കം ഉണക്കി പൊടിച്ച ഇതാണ് ഈ പാപ്രിക്ക പൗഡർ. അത് നല്ലൊരു ടേസ്റ്റ് തരും നമുക്കതിട്ട് കൊടുക്കുകയാണെങ്കിൽ. നമുക്കൊന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. 2 സൈഡും അപ്പുറം ഇപ്പുറവും നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഗാർലിക് ചീസി ബ്രെഡ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇതിന് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത് കുട്ടികളുടെ ടിഫിനൊക്കെ കൊടുത്തു വിടാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണിത്. അപ്പോൾ നമ്മുടെ ചീസൊക്കെ നല്ല മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗാർലിക് ചീസി ബ്രെഡ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. താങ്ക്സ് ഫോർ വാച്ചിങ്.